ഹായ് ഫ്രണ്ട്സ്, ദി ഗാർഡൻ എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള കുറച്ച് സെറാമിക് പോട്ട്സ് ആണ്. അപ്പോൾ എനിക്കിത് കൊറിയറായിട്ട് വന്നതാണ്. ഇത് മാത്രമല്ല വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ അൺബോക്സ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ള പോട്ടുകളാണ് ഇതെല്ലാം. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം എന്തൊക്കെയുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് നമുക്ക് നേരെ പോവാം. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ പോട്ട്സ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നത് ഈ കാണുന്ന ഈ ഒരു ബോക്സിലാണ്. അപ്പോൾ ഇത്രയും വലിയൊരു പെട്ടിയിലായിരുന്നു അവർ അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് അയച്ചു തന്നിട്ടുള്ളത് ഡെക്കറൽ ഷോപ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. അപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐഡിയും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ബോക്സ് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ലപോലെ തന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല സേഫായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ 2 ബോക്സ് ഇരിപ്പുണ്ട് കേട്ടോ. ആ ബോക്സിൻ്റെ അകത്താണ് നമ്മുടെ പോട്ടുകളുള്ളത്. അപ്പോൾ സെറാമിക് പോട്ട് വാങ്ങുമ്പോൾ പലർക്കും പേടി ഉണ്ടാവും, പൊട്ടിപ്പോകുമോ, കൊറിയർ വരുമ്പോൾ പൊട്ടുമോ എന്നുള്ളത്. അപ്പോൾ ഇവർ അത്രയും നല്ല സേഫായിട്ട് പാക്ക് ചെയ്തിട്ടുള്ളത് കാരണം പോട്ട്സിനൊന്നും ഒരു കുഴപ്പം പറ്റാതെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ എല്ലാം നല്ലപോലെ ഈ ബബിൾ റാപ്പൊക്കെ ഇട്ട് പൊതിഞ്ഞാണ് ഒരു പാക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സേഫായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ഞാനൊരു ഹാങ്ങിങ്ങിൻ്റെ പോട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഈ ടില്ലാൻസിയ എയർ പ്ലാന്റ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പ്ലാന്റൊക്കെ വെച്ച് അടിപൊളിയാക്കി നമുക്ക് വെക്കാൻ പറ്റിയൊരു പോട്ടാണ് ഈ കാണുന്നത്. ആ പ്ലാന്റ് മാത്രമല്ല, ഏത് പ്ലാന്റ് നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് ഏതൊരു പ്ലാന്റ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനത്തേക്ക് ഒരു ഹാങ്ങിങ് യൂസ് ചെയ്യുന്നൊരു പോട്ടാണ് ഈ കാണുന്നത്. ഇതിനൊരു ഹാങ്ങിങ്ങിന് ഒരു വയറൊക്കെ ഉണ്ട്, ഒരു മെറ്റൽ വയറൊക്കെ ഉണ്ട് ടോപ്പിൽ. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു 2 ചെറിയ ബോക്സും കൂടെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള പോട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് തുറന്നൊന്ന് നോക്കാം. മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത് ഇവരുടെ ഒരു പാക്കിംഗ് തന്നെയാണ്. ഓരോ പോട്ടും ഇൻഡിവിജ്വലായിട്ട് ബബിൾ റാപ്പിലൊക്കെ പൊതിഞ്ഞ് നല്ല സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ എടുത്തൊരു പോട്ട് ഒരു പൂച്ചയുടെ മുകളിൽ, അതായത് ഒരു ക്യാറ്റിൻ്റെ ഫേസൊക്കെ ഉള്ള ഒരു പോട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു പോട്ടാണ് കേട്ടോ. ക്യൂട്ടായിട്ട് ആ ഒരു കണ്ണും ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ചെറിയ പോട്ടുകളാണ്, നല്ല ക്വാളിറ്റി ഉള്ളതുമാണ്. പിന്നെ അതുപോലെ തന്നെ സെറാമിക് പോട്ട്സിൽ മെയിനായിട്ടും ഈ ഡ്രെയിനേജ് ഹോൾ ഇല്ലാത്തൊരു പ്രശ്നമൊക്കെ കാണാറുണ്ട്. പക്ഷേ ഈ കാണുന്ന എല്ലാ പോട്ട്സിലും നല്ലപോലെ തന്നെ ഡ്രെയിനേജ് ഹോളോട് കൂടിയിട്ടുള്ള പോട്ടുകളാണ്. ഇപ്പോൾ ഈ കാണുന്ന ഒരു റാബിറ്റ് പോട്ടൊക്കെ ആയാലും നല്ലപോലെ തന്നെ ഡ്രെയിനേജ് ഹോൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാന്റിന് റൂട്ട് ഡാമേജ് ഒന്നും വരില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുത്ത പോട്ട് നല്ലൊരു ഭംഗിയുള്ള പോട്ടാണ്. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്, പക്ഷേ അതിൽ ആ ഒരു മണ്ടാല ആർട്ടൊക്കെ കൊടുത്തിട്ട് നല്ലപോലെ ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പല ഷെയ്ഡും പല കളർഫുള്ളായിട്ടുള്ള വെറൈറ്റീസൊക്കെ ഞാൻ കണ്ടിരുന്നു അവരുടെ വെബ്സൈറ്റിൽ. അതൊന്ന് കയറി ചെക്ക് ചെയ്താൽ മതി. ഇനി അടുത്തതായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യൂട്ട് പോട്ടാണ് ഈ കാണുന്നത്. നമ്മുടെ ഈ ഒരു മൂങ്ങയുടെ, അതായത് ഔളിൻ്റെ ആ ഒരു ഫേസ് വന്നിട്ടുള്ള ഒരു പോട്ടാണ്. നല്ല രസമുണ്ട് ഈ ഒരു പോട്ട് കാണാൻ. അതുപോലെ തന്നെ ഡ്രെയിനേജ് ഹോളും കാര്യങ്ങളെല്ലാം ഉണ്ട് ഈ ഒരു പോട്ടിനൊക്കെ. അപ്പോൾ ആദ്യത്തെ ഒരു ചെറിയൊരു ബോക്സിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത് ഈ കാണുന്ന ഈ ഒരു 4 ടൈപ്പ് പോട്ടുകളാണ്. അപ്പോൾ നമ്മൾ അവസാനം എടുത്ത ആ ഒരു മണ്ടാല ആർട്ടിൻ്റെ ആ ഒരു പോട്ടുണ്ടല്ലോ, അതിനടിയിലൊരു ട്രേയും കൂടെ വരാനുണ്ട്. ആ ഒരു ട്രേ ഈ ഒരു ബോക്സിൻ്റെ അകത്ത് ഉണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കപ്പോൾ തുറന്നൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ ആ ഒരു ബോക്സ് തുറന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ ഒരു ട്രേ ഇതിൻ്റെ അകത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്ത് മിസ്സായതാണോ എന്ന് ഓർത്തു. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ടായിരുന്നു. ഇതുപോലെ ഒരു വുഡൻ ട്രേ ആണ്. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വെക്കാൻ പറ്റിയ ടൈപ്പിൽ. അപ്പോൾ നമുക്ക് ടേബിൾ ടോപ്പിലൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് വെക്കാൻ പറ്റിയ കുറച്ച് പോട്ട്സ് ആയിരുന്നു. ഇനി നമുക്ക് അടുത്ത ബാക്കിയുള്ള പോട്ട്സൊക്കെ നോക്കാം. അപ്പോൾ ഇനി ഞാൻ എടുത്തത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പോട്ടാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം എന്നാണ് ഇത് ഊരിയിട്ട്. അപ്പോൾ ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. നമുക്കിപ്പോൾ ഇൻഡോർ റൂമിൻ്റെ അകത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫാനിൻ്റെ കാറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഈ സംഭവത്തിൻ്റെ കാലിങ്ങനെ കിടന്നിങ്ങനെ ആടിക്കോളും. നല്ല രസമാണ് അത് കാണാൻ. അപ്പോൾ അത് ഞാൻ പിന്നീട് ഞാൻ കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത പോട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അടുത്തതായിട്ടുള്ള പോട്ട് നല്ല ഭംഗിയുള്ള ആ ഒരു ഡിസൈൻസൊക്കെ, ആ ഒരു വരച്ചിരിക്കുന്ന ഡിസൈൻസും കാര്യങ്ങളൊക്കെ നല്ല രസമുള്ള ഒരു പോട്ടാണ്. നമ്മുടെ ടെറാക്കോട്ട പോട്ടിൻ്റെയൊക്കെ ആ ഒരു സാദൃശ്യമുള്ള ആ ഒരു സെയിം ഡിസൈനിൽ വരുന്ന, എന്നാലും പുറമേ വേറൊരു പാറ്റേൺസൊക്കെ കൊടുത്തിട്ട് പല പാറ്റേൺസിൽ ഒരു 4 വെറൈറ്റീസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ 4 പാറ്റേൺസിൽ വന്നിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള പോട്ടുകളാണ് കേട്ടോ. ചെറിയ പോട്ടാണ്. നമുക്ക് സക്കുലൻസും അതുപോലെ കാക്ടസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയ ചെറിയ പോട്ടുകളാണ് ഈ വീഡിയോയിലുള്ളതൊക്കെ. അപ്പോൾ ഇത്രയും പോട്ട്സുകളായിരുന്നു നമ്മൾ ഈ ഒരു അൺബോക്സിങ്ങിൽ നോക്കിയിരുന്നത്. ഇനി ചെറിയ 2 സാധനങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ ആ ഒരു സെക്ഷനിൽ മിനിയേച്ചർ ടോയ്സ് എന്ന് പറഞ്ഞിട്ട് വെബ്സൈറ്റിൽ കണ്ടപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്ത കുറച്ച് സാധനങ്ങളായിരുന്നു. ചെറിയൊരു ഹൗസ്, പിന്നെ ഇത് നമുക്ക് ടെറേറിയത്തിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു. അപ്പോൾ ഇത് നമുക്ക് ടെറേറിയംസ് അതുപോലത്തെ ഈ ഒരു മിനി ഫെയറി ഗാർഡൻസ് ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ അതിലൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഇതിങ്ങനെ ക്ലോസ് ആയിട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഫിനിഷിംഗ് ഉള്ള ചെറിയ മിനിയേച്ചർ ടോയ്സ് ഒക്കെയാണ്. അപ്പോൾ ഇതുപോലത്തെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഇതുപോലത്തെ ചെറിയ മിനി ഗാർഡൻസ്, മോസ് ഗാർഡൻസ് ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ അതിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ടോയ്സ് ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ മാനിൻ്റെയും ഡിയർ അതുപോലെ കുറേ ടൈപ്പ് ചെറിയ മിനിയേച്ചർ ടോയ്സ് ഇവരുടെ വെബ്സൈറ്റിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ, അങ്ങനത്തെ ടോയ്സ് നോക്കി നടക്കുന്നവരുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, അതൊന്ന് കയറി ചെക്കൗട്ട് ചെയ്യുക.
ഇത്രയൊക്കെ ആയിരുന്നു നമ്മുടെ ആ ഒരു അൺബോക്സിങ്ങിൽ ഉണ്ടായിരുന്ന ടോയ്സും അതുപോലെ തന്നെ പോട്ട്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് നല്ല ക്വാളിറ്റി ഉള്ള പോട്ട്സാണ്. അതുപോലെ തന്നെ പാക്കിങ് നല്ല സേഫ് ആയിട്ട് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇവരുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങേണ്ടവർ കയറി ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.